ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത് കോക്കനട്ട് മിൽക്ക് ക്രീമാണ്. കുഞ്ഞു മക്കൾക്കും വലിയവർക്കും ഒക്കെ വളരെ നല്ല ഒരു ക്രീമാണ്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു പകുതി തേങ്ങ ചിരികിയതാണ് എടുത്തേക്കുന്നത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ച് അതിൽ പാലെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുന്ന സമയം ഒരല്പം വെള്ളം അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കണം. വെള്ളം കൂടി പോകരുത്. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പാല് നമുക്ക് ഒരു അടപ്പുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഒരു 8 മണിക്കൂറോളം ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. എന്നിട്ടാണ് ഇതിൻ്റെ ക്രീം നമ്മൾ എടുക്കുന്നത്. വളരെ നല്ല ഒരു ക്രീമാണ്. നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് ഒക്കെ മാറ്റി സ്കിന്നിനെ നല്ല സ്മൂത്താക്കി വെക്കാൻ സഹായിക്കും. കുഞ്ഞു മക്കൾക്കും ഇത് നല്ലതാണ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഒരു 8 മണിക്കൂറിന് ശേഷം ഇത് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിൽ ക്രീം എടുക്കാം. അതിനായിട്ട് ഒരു ബോട്ടിലേക്ക് നമ്മളുടെ ഇങ്ങനെ ഇതിൻ്റെ ക്രീമെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. നന്ദി, നമസ്കാരം.